നമ്മൾ വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ കൃത്യമായ ഇടവേളകളിൽ മാറ്റാറുണ്ടല്ലേ? ഇങ്ങനെ കൃത്യമായ ഇടവേളകളിൽ വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ മാറ്റാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാമോ? ഓയിൽ മാറ്റാതെ ഓടിച്ചു കഴിഞ്ഞാൽ ഓയിലിന്റെ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ട് ഓയിലിന് എഞ്ചിനുള്ളിലെ ലൂബ്രിക്കേഷൻ കൊടുക്കാത്തതിനാൽ ഒന്നെങ്കിൽ വാഹനത്തിന്റെ പിസ്റ്റൺ പിടിച്ച് വാഹനം നിൽക്കും, അല്ലെങ്കിൽ വാഹനത്തിനുള്ളിലെ ഏതെങ്കിലും ഒരു മെറ്റൽ പാർട്ട് തേയ്മാനം വന്ന് ഒടിഞ്ഞു പോവുകയോ മറ്റോ ചെയ്യും. ഈ വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക എന്നത് വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഓയിൽ ചേഞ്ച് ചെയ്താൽ പോലും അത് വലിയൊരു കംപ്ലൈന്റിലേക്ക് വാഹനത്തെ എത്തിക്കും. അപ്പോൾ നമ്മൾ വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ എഞ്ചിൻ കംപ്ലൈന്റ് ആവുകയുള്ളൂ. എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിന് എന്ത് കംപ്ലൈന്റ് ആണ് വരുന്നത്? നമ്മൾ ഈ ഒഴിക്കുന്ന എഞ്ചിൻ ഓയിലിന്റെ അളവ് കൂടി പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ? എഞ്ചിൻ ഓയിലിന്റെ അളവ് സ്വല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, എന്നാൽ എഞ്ചിൻ ഓയിലിന്റെ അളവ് മാക്സിമം ലെവലിനേക്കാളും കൂടി പോയി കഴിഞ്ഞാൽ അത് വാഹനത്തിന്റെ കംപ്ലൈന്റിലേക്ക് എത്തിക്കും. അതുകൊണ്ട് വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക എന്നത് വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു ജോലിയാണ്. എഞ്ചിൻ ഓയിലിന്റെ അളവ് കൂടി പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? എഞ്ചിന്റെ സൈഡിലുള്ള ഓയിൽ സീലൊക്കെ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഓയിലിന്റെ ലെവൽ ഒരു പരിധി വരെ ഉയർന്നു കഴിഞ്ഞാൽ ഓയിൽ സമ്പിന് മുകളിലേക്ക് എഞ്ചിൻ ഓയിൽ കയറി നിൽക്കും. ഈ ഓയിൽ സമ്പിന് മുകളിലായിട്ടാണ് ഓയിൽ സീലൊക്കെ വരുന്നത്. അപ്പോൾ വാഹനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഈ ഓയിൽ നേരെ ഈ ഓയിൽ സീലിലേക്ക് അടിച്ചടിച്ച് അങ്ങനെ ആ ഒരു ഓയിൽ സീല് ഡാമേജ് ആയി അതുവഴി ഓയിൽ ലീക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു സംഗതിയാണ് ഓയിൽ സമ്പ്. നമ്മൾ കറക്റ്റ് ഓയിൽ ലെവൽ അനുസരിച്ച് ഒഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഓയിൽ സമ്പിനുള്ളിൽ മാത്രമേ ഉള്ളൂ എഞ്ചിൻ ഓയിൽ നിൽക്കുകയുള്ളൂ. എന്നാൽ അളവിൽ കൂടുതൽ ഓയിൽ ഒഴിച്ചു കഴിയുമ്പോൾ ഈ ഓയിൽ സമ്പിന്റെ മുകളിലേക്ക് എഞ്ചിൻ ഓയിലിന്റെ ലെവൽ കൂടും. അങ്ങനെയാണ് എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഓയിൽ വന്ന് ഓയിൽ സീലിലേക്ക് അടിച്ച് നിരന്തരമായി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് മൂലം ഓയിൽ സീല് ഡാമേജ് ആയി അതുവഴി ഓയിൽ ലീക്ക് ആവും. ഓയിൽ സീല് വഴി ലീക്ക് ആവുന്ന പോലെ തന്നെയായിരിക്കും ഈ ഒരു ഓയിൽ ഡിപ്സ്റ്റിക്കിന്റെ ഇടവഴി കൂടെ ഓയിൽ പുറത്തേക്ക് തള്ളി വരും. ഓയിലിന്റെ ലെവൽ കൂടിക്കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ഓയിലിന്റെ ലെവൽ കൂടിക്കഴിഞ്ഞാൽ വാഹനം അത് സ്വയം മനസ്സിലാക്കി ഓയിലിനെ മനഃപൂർവ്വം പുറത്തേക്ക് തള്ളിക്കളയുന്നു എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ ആ കൂടെ വാഹനത്തിന്റെ പല ഭാഗങ്ങളിലെ ഓയിൽ സീല് ഡാമേജ് ആകും എന്നുള്ളതാണ് വാസ്തവം.